കടലിൽ അമിത മത്സ്യ ചൂഷണമില്ലെന്ന കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിനെതിരെ മത്സ്യത്തൊഴിലാളികൾ രാജ്യത്തെ മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട സി എം എഫ് ആർ ഐ പുറത്തുവിട്ട സ്റ്റോക്ക് റിപ്പോർട്ടിലെ പുതിയ കണ്ടെത്തലുകൾക്കെതിരെയാണ് വിമർശനം. മറൈൻ ഫിഷ് സ്റ്റോക്ക് സ്റ്റാറ്റസ് ഓഫ് ഇന്ത്യ എന്ന തലക്കെട്ടോടെ ഇറക്കിയ 2022 കണക്കുകളാണ് വിമർശന സ്വരങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. കടലിൽ നിന്ന് പിടിക്കുന്ന 70 മത്സ്യങ്ങളിൽ 90% മത്സ്യങ്ങളും ചൂഷണത്തിന് വിധേയമാകുന്നില്ലെന്നാണ് സി എം എഫ് ആർ ഐ റിപ്പോർട്ട്. ഇതിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പിടിക്കുന്ന ചാള, അയല, നത്തോലി തുടങ്ങിയ മത്സ്യങ്ങളും ബോട്ടുകൾ ഉപയോഗിച്ച് പിടിക്കുന്ന മത്സ്യങ്ങളും സുസ്ഥിരമായിട്ടാണ് ലഭിക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മത്സ്യബന്ധനത്തിൻ്റെ ചൂഷണങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവേഷണ സ്ഥാപനങ്ങൾ സമീപകാലം വരെ സ്വീകരിച്ച നിലപാടിന് വിരുദ്ധമാണ് ഈ റിപ്പോർട്ടെന്നാണ് ഉയരുന്ന പ്രധാന ആക്ഷേപം. 2021 സി എം എഫ് ആർ ഐ പുറത്തുവിട്ട കണക്കിൽ 34% വരെ മാത്രമാണ് സുസ്ഥിരമായി ലഭിക്കുന്നത്. എന്നാൽ ചുരുങ്ങിയ ഒരു വർഷത്തിനുള്ളിൽ 92% ഉയർന്നതെങ്ങനെയെന്നാണ് മത്സ്യത്തൊഴിലാളി സംഘടനകൾ ഉന്നയിക്കുന്നത്. 36% മത്സ്യങ്ങളും അമിത ചൂഷണത്തിന് വിധേയമാണെന്ന് പറഞ്ഞവരാണ്. അതിലെ 18 ഗവേഷകർ 20 ഗവേഷണത്തിൻ്റെ ഫലമാണ് ആ റിപ്പോർട്ട് കൊടുത്തത്. അന്താരാഷ്ട്ര സമൂഹം അംഗീകരിച്ചതുമാണ്. അതിൽ വ്യത്യസ്തമായി കേന്ദ്ര ഗവൺമെൻറ് ബ്ലൂ ഇക്കോണമി നയത്തിന് അനുരോധമായിട്ട് പുതിയ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ആകട്ടെ ആഴക്കടൽ മേഖലയിൽ ഇന്ന് പ്രവർത്തിക്കുന്ന 1000 പരമ്പരാഗത യാനങ്ങൾക്ക് പകരം വൻകിട കുത്തുകളെ കൊണ്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവർക്ക് ആവശ്യമായൊരു പശ്ചാത്തലം ഒരുക്കണം ചെയ്തിരിക്കുന്നത്. നിലവിൽ മത്സ്യസമ്പത്തടക്കം സംരക്ഷിക്കുന്ന ട്രോളിംഗ് അടക്കമുള്ളവയുടെ ഭാവി ഇനി എന്താകുമെന്നും റിപ്പോർട്ടിന് പിന്നാലെ മത്സ്യത്തൊഴിലാളികൾ ഇതിനോടകം സംശയമുയർത്തി കഴിഞ്ഞു. കൈരളി ന്യൂസ്, കൊച്ചി.